Hello guys, Ideas on Tech in Day, Matter episode like this. Swagadam. In the number one, the DEEPCOOL RF120 FS in the CPU cooler right on it. In the unboxing, installation in the Namkunoka. If you want to box a product, purchase it on Amazon and the link to the other. 3 fan are available. Now, technical details are here. 120mm, weight is 460 grams. That's why the fan speed is 500 to 1500 RPM. So, how much airflow is here? Details are here. That's why the first thing is the fan connector is 4-pin PWM connector. This is direct. Motherboard to connect to our BIOS and fan speed control. Normal Molex connector is a fan, that we can control the fan speed. That is why RGB, addressable RGB, but this is permanent color. Colors can change the colors. This is the price budget range. This is a product. The product is packing. Packing is very good. Inside the product, there are no problems. There are no problems. The fan size is 120mm, the thickness is 25mm. This length is 120mm, this length is 120mm. That's why strong IT is a rubber grip. The fan is a noise and a rubber grip. The rubber grip is a leaf design. This is our graphics card. Graphics card la kaanana polathe is fan design aanu additional airflow kittu nanu parana pin hydro bearings aanu idil varunathu appo sound valare koravayirikkum ipo thana nammal karakki vekkumbel nalla hand kondu thana nalla kaattu varunnundu 12 volt aanu fan de power rating adhe pole ee box il aanu nammada pradhana karyangal varunnathu connectivity aanu idil uddeshikkunnathu. This is our motherboard. This pin is our motherboard. Motherboard is chassis fan point. There are 4 fans. Fans connect to the screw. There are 4 screws in a small packet. We connect to our CPU fan. This is the color combination. RGB is change the fixed RGB. Fan noise less than 27 dB ആണ് പറയുന്നത് അത് ചെറിയൊരു noise ഉണ്ട് അതേപോലെ എയർഫ്ലോ വളരെ നല്ല രീതിയിലുള്ള എയർഫ്ലോ ഉണ്ട് ബാക്കിലോട്ട് വരുന്നതിനകത്ത് നല്ല എയർഫ്ലോ ഉണ്ട് നമുക്ക് ഇവിടെ എന്തെങ്കിലും പ്ലാസ്റ്റിക് എന്തെങ്കിലും വെച്ചിങ്ങനെ കാണാൻ പറ്റും അതിന്റെ എയർഫ്ലോടെ ഇത് കണക്ട് ചെയ്ത് നമുക്ക് ഇനി നമ്മുടെ സിപിയുല മൗണ്ട് ചെയ്യാം എന്നിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാം ഇതാണ് നമ്മുടെ സിസ്റ്റം ഇതില് ഈ സഭാഗതായിട്ട് Light on the carnage, but the other Nicarilla. You see most battered three and a chassis fan pin. That's 4 pin. Our number are kitty socket and team. Pin it under fans, some leave it on team. Or fan every day. He made the mounted in the fan air intake under the other. He the exhaust. Current E CPU fan number city the other. Exhaust at the porto to warm bathrana. Airflow, but the gearing mode to warm bathrana. Adebul and number with the chain that you think would take. Adebul is in a good stock kitty fan. Molex fan ആണ് അത് കാണിച്ചു തരാം നമ്മുടെ ക്യാബിനറ്റിന്റെ കൂടെ കിട്ടിയ ഫാൻ ഇതാണ് അതിന്റെ കണക്ടർ ഇതാണ് ഇതിലൊരു ഫിക്സഡ് സ്പീഡിൽ മാത്രമേ ഫാൻ റൺ ചെയ്യുള്ളൂ ഇതിന്റെ അത് നമുക്ക് സ്പീഡ് വേരി ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റില്ല
ഇതിന് മോളസ് കണക്ടർ എന്നാണ് പറഞ്ഞത്. ഇത് വെച്ചിട്ടാണ് ചെയ്യണത്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫാനിൻ്റെ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിൽ എക്സോസ്റ്റ് പോലൊരു ഫാൻ ഉണ്ട്. ഈ ഫാൻ കറങ്ങുമ്പോൾ ഇതിൻ്റെ കാറ്റ് പുറത്തോട്ടാണ് പോണത്. അപ്പോൾ ഇതിൻ്റെ ഉള്ള ചൂട് കാറ്റ് മൊത്തം ഇത് പോവും. അതുപോലെ മേളിൽ നമ്മൾ രണ്ട് ഫാൻ വെച്ചു. അത് ഇൻടേക്കാണ്. ഇവിടെ എടുത്ത് നമുക്കറിയാം, മേളിൽ നിന്ന് രണ്ട് ഫാൻ വെച്ചു. ഇതിൻ്റെ അകത്ത് കൂടെ വന്നൊരു വയർ മെഷ് ഉണ്ട്. ആ മെഷും കൂടി വെച്ച് നമ്മൾ അടച്ചു വെക്കുന്നു പൊടി കയറാതിരിക്കാൻ വേണ്ടി. ഇതാണ് കണക്ടിവിറ്റി പോകുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ കണക്ഷൻ കംപ്ലീറ്റ് ലേ ചെയ്തു. ഇതാണ് കണക്ടർ ഹബ്ബ്. ഇത് നമ്മുടെ മദർ ബോർഡിലോട്ട് പോകുന്നു. ഇത് മൂന്ന് ഫാനും നമ്മൾ കണക്ട് ചെയ്യുന്നു. ഇത് നമ്മളിവിടെ സ്റ്റിക്ക് ചെയ്ത് വെക്കും. പ്രോപ്പറായിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മളിവിടെ സ്റ്റിക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ക്യാബിനറ്റ് പ്രോപ്പറായിട്ട് അടയാൻ പാകത്തിന്. അതേപോലെ വയറൊക്കെ നമ്മൾ അതിക്കടെ തന്നെ പ്രോപ്പർലി ലേ ചെയ്തിട്ടുണ്ട്. അവർ തന്ന ഇത് വെച്ചിട്ട് തന്നെ നമ്മൾ അതിന് പ്രോപ്പർലി ലേ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പവർ ഓൺ ചെയ്ത് നോക്കാം. നമ്മൾ കംപ്ലീറ്റ് കണക്ഷൻ ചെയ്തു, വയർ ചെയ്തു, സൈഡ് ഒരു സൈഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡ് ഗ്ലാസ് സൈഡാണ്, അത് നമ്മൾ ക്ലോസ് ചെയ്തിട്ടില്ല. പിന്നെ മേളിൽ വയർ മെഷ് എടുത്ത് വെച്ചു. ഇനി നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പവർ ഓൺ ചെയ്ത് നോക്കാം എങ്ങനെയാണ് നൈറ്റിൽ ഇത് ലുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇങ്ങനെയാണ് പവർ ഓൺ ആയിട്ട് വരുന്നത്. നമുക്ക് കാണാം, ഒരു എക്സോസ്റ്റ് രണ്ടിന്, അതേപോലെ നമ്മുടെ സി പി യു ഫാൻ. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ലുക്കാണ് വരുന്നത്. സൗണ്ട് ഉണ്ട്, മൂന്ന് ഫാനും അത്യാവശ്യം നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. സൗണ്ട് ഇല്ലാഴിക ഒന്നുമില്ല. പക്ഷേ എയർ ഫ്ലോ നന്നായിട്ടുണ്ട്, നല്ല എയർ ഫ്ലോ ഉണ്ട് മുകളിലായാലും. നമുക്കിവിടെ കൈ വെച്ച് നോക്കുമ്പോൾ പ്രോപ്പറായിട്ട് നമുക്ക് അറിയാൻ പറ്റും നല്ല രീതിയിൽ എയർ ഫ്ലോ വരുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഡീപ്കൂൾ RF120 FS സി പി യു കൂളർ ഫാനിൻ്റെ ഇൻസ്റ്റലേഷൻ ആൻഡ് റിവ്യൂ. വീഡിയോ കൊണ്ട് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.